ഹായ് എവരി വൺ, ദിസ് ഇസ് ഏബൽ വർക്കി ഫിലിപ്പ്. ഇന്ന് ഞാൻ നിങ്ങളോട് എൻ്റെ അനുഭവ സാക്ഷ്യത്തെപ്പറ്റി പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ഐ വുഡ് ലൈക്ക് ടു ടോക്ക് അബൌട്ട് മൈ ടെസ്റ്റിമണി ടു യു. കഴിഞ്ഞ ആഴ്ചകളിലെല്ലാം ഞാൻ ബൈബിളിലെ കുറച്ച് കാര്യങ്ങളും പിന്നെ വേറെ കുറച്ച് പ്രീച്ചേഴ്സിൻ്റെ ലൈഫ് സ്റ്റോറീസുമാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെച്ചത്. എന്നാൽ ഇന്ന് യേശു എൻ്റെ ജീവിതത്തിൽ ചെയ്ത വലിയൊരു കാര്യത്തെപ്പറ്റി പറയുവാനായിട്ടാണ് ഞാനിന്ന് ആഗ്രഹിക്കുന്നത്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവരിൽ കുറച്ച് പേരെങ്കിലും ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും, ഇങ്ങനെയൊക്കെ പ്രസംഗിക്കണമെങ്കിൽ ആ വ്യക്തിക്ക് കമ്മ്യൂണിക്കേഷൻ സ്കിൽസും വളരെയധികം ഫ്ലുവൻ്റും ആയിരിക്കണമെന്ന്. എന്നാൽ ഇങ്ങനെയൊന്നും ഈ ഒരു കഴിവില്ലാതെയാണ് ഞാൻ ജനിച്ചത് എന്താണെന്ന് പറയുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ജനിച്ചപ്പോൾ തന്നെ എനിക്ക് വിക്ക് വരുമായിരുന്നു. ഐ വാസ് എ സ്റ്റാമറിംഗ് ബോയ് ഫ്രം മൈ ചൈൽഡ്ഹുഡ്. ആളുകളുടെ മുമ്പിൽ എങ്ങനെ സംസാരിക്കണം എന്നെനിക്കറിയത്തില്ലായിരുന്നു. ആളുകളുടെ മുമ്പിൽ ഞാൻ എങ്ങനെ അപ്രോച്ച് ചെയ്യണം, എനിക്ക് വളരെ അധികം പേടി തോന്നുമായിരുന്നു എൻ്റെ കൊച്ചിലെ. വിക്ക് എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ? ഒരു വ്യക്തിക്ക് വിക്കുണ്ടെങ്കിൽ ഒരുപാട് നേരമെടുക്കും സംസാരിക്കാനായിട്ട്. എന്തെങ്കിലും ഒരു സെൻറ്റൻസ് അല്ലെങ്കിൽ ഒരു വേർഡ് പറയാൻ പോലും ആ വ്യക്തി ഒരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ടി വരും, ഒരുപാട് പ്രയാസങ്ങൾ നേരിടേണ്ടി വരും. അങ്ങനെ കടന്നുപോയ ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ ഇന്നും ഓർക്കുന്നു, ഞാൻ എൽ കെ ജിയിൽ പഠിച്ചപ്പോൾ എൻ്റെ ടീച്ചർ എൻ്റെ റിപ്പോർട്ട് കാർഡിൽ എഴുതിയ കാര്യം എൻ്റെ മാതാപിതാക്കളോട് അവർ എഴുതി, ദിസ് ബോയ് ഹാസ് ഡിഫിക്കൾട്ടി ടു സ്പീക്ക്. ഈ കുഞ്ഞിന് സംസാരിക്കാനായിട്ട് തടസ്സങ്ങളുണ്ട്, ബുദ്ധിമുട്ടുണ്ട്, എന്തെങ്കിലും ട്രെയിനിങ് വേണമെങ്കിൽ ഞങ്ങൾ ചെയ്യാം എന്ന് ടീച്ചേഴ്സ് എൻ്റെ ടീച്ചേഴ്സ് ആ റിപ്പോർട്ട് കാർഡിനകത്ത് എഴുതി. എൻ്റെ അച്ഛനും അമ്മയും ഒരുപാട് വിഷമിച്ചു. ഒരു കടയിൽ ചെന്ന് ഒരു ചോക്ലേറ്റ് വേണം എന്ന് നമ്മൾക്ക് പറയണമെങ്കിൽ പോലും നമ്മൾക്ക് സംസാരിക്കാനുള്ള കഴിവ് നമുക്ക് വേണം. അതുപോലും ഇല്ലാത്തൊരു വ്യക്തിയായിരുന്നു നിങ്ങൾ കാണുന്ന ഏബൽ വർക്കി ഫിലിപ്പ്. ഒരുപാട് പ്രയാസത്തിലൂടെയും പിന്നെ മറ്റുള്ളവരാൽ പരിഹസിക്കപ്പെട്ട ഒരുപാട് നിമിഷങ്ങളും എനിക്കുണ്ടായിട്ടുണ്ട്. മറ്റൊരു സന്ദർഭം ഞാൻ ഓർക്കുന്ന വിഷയം, ഒരു ദിവസം ഞാൻ ടെസ്റ്റ് എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു എൻ്റെ ക്ലാസ് റൂമിൽ. എനിക്ക് 40-ൽ 30 മാർക്ക് കിട്ടി. ടെസ്റ്റ് കഴിഞ്ഞപ്പോൾ ടീച്ചർ എന്നോട് ചോദിച്ചു, എല്ലാവരുടെയും മുമ്പിൽ വെച്ച്, ഏബിൾ എത്ര മാർക്ക് കിട്ടി? ഞാൻ ഒത്തിരി സമയമെടുത്താണ് 30 എന്ന് പറഞ്ഞ ആ ഒരു നമ്പർ ഞാൻ പറഞ്ഞത്. ഒരുപാട് തടസ്സങ്ങൾ വന്നായിരുന്നു 30 എന്ന് പറയുന്ന ആ ഒരു സിമ്പിൾ നമ്പർ എനിക്ക് പറയുവാൻ വേണ്ടി. ഞാനത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എൻ്റെ ക്ലാസ്സിലുള്ള എല്ലാ പിള്ളേരും എന്നെ നോക്കി ചിരിച്ചായിരുന്നു. ഒരു പരിഹസിക്കപ്പെട്ട ഒരു വ്യക്തിയായി ഞാൻ എല്ലാവരുടെയും മുമ്പിൽ ഞാൻ മാറി. അങ്ങനെ കടന്നു വന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ കാണുന്ന ഈ ഏബൽ. ആളുകളുടെ മുമ്പിൽ സംസാരിക്കുവാനായിട്ട് എനിക്ക് വളരെ പ്രയാസമായിരുന്നു, എനിക്ക് പേടി തോന്നുമായിരുന്നു. ഞാൻ ഇന്നും ഓർക്കുന്നു, എൻ്റെ അപ്പ എന്നെ ഒരു റൂമിലോട്ട് വിളിച്ച് എക്സസൈസ് ചെയ്യിപ്പിക്കുമായിരുന്നു. ഇങ്ങനെയുള്ളവർക്ക്, വിക്ക് വരുന്നവർക്ക് എക്സസൈസ് ഉണ്ട്. പക്ഷേ അങ്ങനെ ഒന്നും ചെയ്തിട്ട് എനിക്ക് യാതൊരു പ്രയോജനവും ഉണ്ടായിരുന്നില്ല. എന്നാൽ എൻ്റെ അച്ഛനും അമ്മയും അവസാനം യേശുവിനോട് പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി. അവരുടെ കണ്ണുനീർ യേശുവിൻ്റെ അരികിലേക്ക് എത്തി. എന്നിട്ട് ഉണ്ടായ സംഭവം, യേശു എനിക്ക് പുതിയൊരു നാവ് എനിക്ക് തന്നു. അവൻ എൻ്റെ ജീവിതത്തെ ചേഞ്ച് ചെയ്തു. ഹീ ട്രാൻസ്ഫോംഡ് മൈ ലൈഫ്. വിക്കുള്ള നാവിൽ നിന്ന് യേശു എന്നെ രക്ഷിച്ചു. കണ്ണുനീർ യേശുവിൻ്റെ അരികിലേക്കാണ് ഒഴിക്കുന്നതെങ്കിൽ അവൻ നമ്മളുടെ ജീവിതത്തിൻ്റെ അവസ്ഥയെ മാറ്റുവാൻ അവൻ വിശ്വസ്തനാണ്. ഹോസ്പിറ്റലിലോ ടീച്ചേഴ്സോ അല്ലെങ്കിൽ മറ്റാരുമല്ല എൻ്റെ ലൈഫിനെ ചേഞ്ച് ചെയ്തത്, യേശുവാണ് എന്നെ രക്ഷിച്ചത്. ഹീ ഈസ് ദ ഓൺലി പേഴ്സൺ വൈ ഐ ആം ഹിയർ ഇൻ ഫ്രണ്ട് ഓഫ് യു. എനിക്ക് ധൈര്യത്തോടെ പറയാം, ഐ ആം സീറോ വിത്തൗട്ട് ക്രൈസ്റ്റ്. യേശുവിനെ കൂടാതെ ഞാൻ വട്ടപൂജ്യമാണ്. പണ്ട് എനിക്ക് വിക്കുള്ളതുകൊണ്ട് എനിക്കിതുപോലെ പ്രസംഗിക്കാനായിട്ട് ഒന്നും കഴിവില്ലായിരുന്നു. എന്നാൽ
ഇന്ന് യേശുവിൻ്റെ ജീവിതത്തെ മാറ്റിയതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയുവാനായിട്ട് ആഗ്രഹമുണ്ട്. ജീസസ് ക്രൈസ്റ്റ് ഈസ് ദ ഓൺലി സേവിയർ ഓഫ് ദ വേൾഡ്. ഒരു പക്ഷേ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവർ ഏതെങ്കിലും പ്രയാസത്തിലൂടെയോ പ്രശ്നത്തിലൂടെയോ പോകുവാണെങ്കിൽ എനിക്ക് നിങ്ങളോട് പറയുവാനായിട്ട് ആഗ്രഹമുണ്ട്, നിങ്ങളുടെ പ്രയാസങ്ങളെ മാറ്റുവാൻ ഇന്ന് ഒരുവനുണ്ട്. അവൻ്റെ പേരത്ര യേശു. എൻ്റെ വിഷമത്തിൻ്റെ അവസ്ഥയെ മാറ്റിയ യേശുവിന് നിങ്ങളുടെ വേദനയുടെ അവസ്ഥയും മാറ്റുവാൻ കഴിവുണ്ട്. ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. യേശുവേ, ഞാൻ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പിതാവേ, അവർ കടന്നു പോകുന്ന എല്ലാ വിഷമങ്ങളെയും അങ്ങ് മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ എല്ലാ ദുഃഖങ്ങളെയും പ്രയാസങ്ങളെയും അങ്ങ് ഏറ്റെടുത്ത് അവർക്ക് ഇന്ന് മുതൽ അവരുടെ ജീവിതം മാറുന്നതായി ഞാൻ വിശ്വസിക്കുന്നു. അങ്ങ് അവർക്ക് പുതിയ ഒരു ജീവിതം ഇന്ന് മുതൽ കൊടുക്കണമേ എന്ന് ഞാൻ അങ്ങയോട് യാചിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. എല്ലാം യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. ഇന്ന് ഈ സാക്ഷ്യം എത്ര പേർക്ക് പ്രയോജനപ്പെട്ടു? എപ്പോഴും ഓർക്കുക, നമ്മളുടെ ഏറ്റവും വലിയ ലക്ഷ്യം യേശുവിനെ പ്രസംഗിക്കുന്നതായിരിക്കണം. വി ഹാവ് ടു പ്രീച്ച് ദ ക്രൂസിഫൈഡ് ക്രൈസ്റ്റ്. സോ ഇതാണ് എൻ്റെ സാക്ഷ്യം. താങ്ക് യു സോ മച്ച്. ആമേൻ.